ഞാൻ ഇന്ന് ചെറിയൊരു ഗ്രാമർ പോർഷനാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് പിടികിട്ടുന്ന ഒരു വാക്കാണ്. അപ്പൊ അത് ഉപയോഗിക്കുക, അതായത് അതിന്റെ മീനിങ് എന്ന് പറയുന്നത് സമ്മതമാണ്, സമ്മതമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു യൂസേജ് ആണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഉദാഹരണം പറയാം. ഐ ആം വില്ലിംഗ് ടു ഗോ, വില്ലിംഗ് ടു ഗോ, അതായത് വില്ലിംഗ് ടു പ്ലസ് വേർബിന്റെ ഫസ്റ്റ് ഫോം. ഐ ആം വില്ലിംഗ് ടു ഗോ എന്ന് പറഞ്ഞാൽ അർത്ഥം എനിക്ക് പോകാൻ സമ്മതമാണ്, എനിക്ക് പോകാൻ സമ്മതമാണ്. ഡിഡ് യു ഗെറ്റ് ഇറ്റ്? ഓക്കെ. അനദർ എക്സാമ്പിൾ, അനദർ എക്സാമ്പിൾ, ഐ എം വില്ലിംഗ് ടു ഹെൽപ്പ് യു, നിന്നെ സഹായിക്കാൻ എനിക്ക് സമ്മതമാണ്. അപ്പോൾ മനസ്സിലാക്കുക, വില്ലിംഗ് ടു എന്ന് വെച്ച ശേഷം വേർബിന്റെ ഫസ്റ്റ് ഫോം വെച്ച് കഴിഞ്ഞാൽ സമ്മതമാണ് എന്നർത്ഥം, സമ്മതമാണ്. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഐ ആം വില്ലിംഗ് ടു ബൈ എ ന്യൂ മൊബൈൽ, ഞാൻ ഒരു പുതിയ മൊബൈൽ വാങ്ങാൻ, ഞാനല്ല, ഒരു പുതിയ മൊബൈൽ വാങ്ങാൻ എനിക്ക് സമ്മതമാണ്. ഹി ഈസ് വില്ലിംഗ് ടു കം വിത്ത് മീ, എന്റെ കൂടെ വരാൻ അവന് സമ്മതമാണ്. അപ്പം വില്ലിംഗ് ടു പ്ലസ് വേർബിന്റെ ഫസ്റ്റ് ഫോം, അതായത് വി വൺ എന്ന് എല്ലാവർക്കും അറിയാം. ഉദാഹരണം ഞാൻ പറയാം, ഗോ വെന്റ് ഗോൺ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ്, അതായത് ഗോ ആണ് ഇവിടെ വി വൺ എന്ന് പറയുന്നത്. അപ്പം വില്ലിംഗ് ടു പ്ലസ് വി വൺ വെച്ച് കഴിഞ്ഞാൽ സമ്മതമാണ്. പിന്നെ അവിടെ വ്യത്യാസങ്ങളൊന്നുമില്ല, പ്ലൂരൽ ആയാലും സിംഗുലർ ആയാലും എല്ലായിടത്തും ഈ വില്ലിംഗ് ടു തന്നെ വെച്ചാൽ മതി. അപ്പൊ ഞാൻ ഓരോരുത്തരായിട്ട് ഓരോരോ മലയാളം ട്രാൻസ്ലേഷൻ ചോദിക്കും. അപ്പൊ നിങ്ങൾ വില്ലിംഗ് ടു വെച്ചിട്ട് പറയണം. ഞാൻ ആദ്യം തോമസ് സാറിനോട് ചോദിക്കാം, ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സമ്മതമാണ്, ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സമ്മതമാണ്. ഐ ആം വില്ലിംഗ് ടു അറ്റൻഡ് ദി ഫംഗ്ഷൻ. ഓക്കെ, വെരി ഗുഡ്, കറക്റ്റ് ആണ്. അടുത്തത്, ഡാൻസ് ചെയ്യാൻ എന്റെ മകൾക്ക് സമ്മതമാണ്. ഒന്ന് ശ്രമിച്ചു നോക്കേ, എന്റെ മകളാണ് അവിടെ സബ്ജക്ട് വരുന്നത്. പറഞ്ഞു നോക്കിയ, മൈ ഡോട്ടർ ഈസ് വില്ലിംഗ് ടു ഡാൻസ്. വെരി ഗുഡ്, മൈ ഡോട്ടർ ഈസ് വില്ലിംഗ് ടു ഡാൻസ്. അതായത് ഒന്നുകൂടെ പറയാം, വില്ലിംഗ് ടു പ്ലസ് വി വൺ ആണ് ഇവിടെ പറയേണ്ടത്. അപ്പൊ എളുപ്പമാണ്, നിങ്ങൾ സമയം കിട്ടുമ്പോൾ, വെറുതെ ഉള്ള സമയം, ലിഷർ ടൈം ഒക്കെ കിട്ടുമ്പോൾ ഈ വേർബ് വെച്ചിട്ട് ഓരോന്നോരോന്ന് ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൾക്കാരെ കാണുമ്പോൾ പറയാൻ പറ്റും. അടുത്തത് ഞാൻ പറയാം, ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് ചേരാൻ സമ്മതമാണ്. വെരി ഗുഡ്, കറക്റ്റ് ആണ്. വില്ലിംഗ് ടു ജോയിൻ, ഒന്നുകൂടെ പറയാ, വില്ലിംഗ് ടു ജോയിൻ, വില്ലിംഗ് ടു ഗോ അപ്പൊ പോകാൻ സമ്മതമാണ്, വില്ലിംഗ് ടു കം വരാൻ സമ്മതമാണ്, വില്ലിംഗ് ടു ഡു ചെയ്യാൻ സമ്മതമാണ്. അപ്പോൾ വില്ലിംഗ് ടു പ്ലസ് ആദ്യം സബ്ജക്ട് വെക്കണം, സബ്ജക്ട് ഏതായാലും വില്ലിംഗ് ടു തന്നെ മതി. അപ്പൊ ആദ്യം സബ്ജക്ട് വെക്കുക, പിന്നെ വില്ലിംഗ് ടു വെക്കുക, പിന്നെ വി വൺ വെക്കുക, പിന്നെ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അത് വെക്കാം. അത് നിങ്ങൾക്ക് വേർഡിന് വാക്കിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാൻ പറ്റും. അപ്പൊ അടുത്തത് ഞാൻ താങ്കളോട് ചോദിക്കാം, ഞാൻ എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ സമ്മതമാണ്. ഉണ്ടാക്കുക എന്ന് പറയുമ്പോ മേക്ക് പറയാം, പ്രിപ്പയർ പറയാം, അത് വെച്ച് പറഞ്ഞോളൂ. ഐ ആം വില്ലിംഗ് ടു മേക്ക് മേക്ക് ആണ് അവിടെ വേർബ് വരുന്നത്. അപ്പം ഐ ആം വില്ലിംഗ് ടു മേക്ക് ബിരിയാണി, മനസ്സിലായല്ലോ വില്ലിംഗ് ടു മേക്ക്. അപ്പൊ എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ വേർബ് ഇല്ലേ, വേർബിന്റെ ഒരു 10-200 വേർബ് ഉണ്ട്, അത് കൃത്യമായി ബൈഹാർട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. ഇത് മാത്രം ബൈഹാർട്ട് പഠിക്കാം. 10-200 വെർബ് കൂടുതൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്, കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു 200 വെർബെങ്കിലും പിന്നെയും കുറെ വെർബ് ഉണ്ട്. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു 200 എണ്ണെങ്കിലും ഓൾറെഡി നമ്മുടെ കയ്യിൽ വേണം, എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് വാക്കുകൾ കിട്ടൂ. അങ്ങനത്തെ കോമൺ ആയിട്ടുള്ള 200 വെർബിന്റെ ലിസ്റ്റ് കിട്ടോ? ആ ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അത് നല്ലതാണ്, അത് കിട്ടിയാല് അടുത്ത ക്ലാസ്സിൽ അത് കൊണ്ടുവരണേ. ഓക്കെ, ഓക്കെ, താങ്ക് യു, താങ്ക് യു വെരി മച്ച്.